മണിഫോളോഗിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നാളെ ഫാദ എന്താണ് പെരുന്നാൾ. എല്ലാവർക്കും ഇത് മുബാർക്ക്. നേരെ നമുക്ക് വീടിലേക്ക് പോകാം. പടക്കം പൊടിയിൽ പാടില്ല, എന്നാലും നമുക്കൊരു അടിപൊളി. ഓക്കെ, നേരെ പോവാം. നമ്മളെ മേശൂത്തിരി കത്തിക്കാൻ പോട്ടോ. ഓക്കെ, എല്ലാവരും കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, പെരുന്നാളിന്റെ തലേദിവസം പടക്കൊക്കെ പെരും തിരക്കനോടെ നല്ല പെരും തിരക്ക പടക്കണ്ടോ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് പടക്കക്ക്. തിക്കി നിറഞ്ഞ ആൾക്കാരവിടെ, ഇഷ്ടംപോലെ ആൾക്കാർ. അവർക്ക് ഇറച്ചിക്കും എല്ലാ കാളികാവ് അങ്ങാടിയിൽ തന്നെ നല്ല ഒരുപാട് തിരക്കുണ്ട്. പോകുന്നത് ഒരുപാട് തിരക്കാണ്. അത്രയും ഇറച്ചിക്കാണ് വരിക്കാണ് അത്രയും ആൾക്കാർ. പെരും തിരക്കാണ്. വരിക്കാണ്ട് അത്ര ഉണ്ട് കാളികാവില് പെരുന്നാളിൽ.